കുമാരവിള കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഇങ്ങോട്ട് നീങ്ങ. രാവിലെ എങ്ങോട്ടാ? നാളികേരമെല്ലാം ഉണങ്ങിപ്പൊഴിയുന്നു. ഇന്ന് കണ്ടത്തിൽ വിതയാണെന്നുള്ള പറഞ്ഞൂടെ. കളയെടുക്കുമ്പോൾ മീണ പോവാതിരിക്കാം, കൊയ്യുമ്പോഴും പോകാതിരിക്കാം, പക്ഷെ വിതയ്ക്കുമ്പോൾ പോവാതിരിക്കാൻ ഒക്കുമോ? ഒക്കെയല്ല. നീന്ന് പുസ്തകം ഒന്നും കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി. എന്നിട്ട് എവിടെ? എന്തായിരുന്നു മിണ്ടാത്തത്? വഴിയിൽ എങ്ങനെ കളഞ്ഞു? ഇല്ല. പിന്നെ എവിടെ പോയി? രണ്ട് പുസ്തകവും രണ്ട് ബുക്കും. രണ്ട് പുസ്തകവും രണ്ട് ബുക്കും രാധയ്ക്ക് കൊടുത്തു. രാധയ്ക്കോ?
എന്തിന്? ബുക്കും പുസ്തകവും ഇല്ലാഞ്ഞിട്ട് അവളെ ക്ലാസ്സിൽ നിറക്കി വിട്ടു. അതിന് നിനക്കെന്താ ചെയ്തോ? നാട്ടിലുള്ള പെണ്ണിപ്പിള്ളേരെയൊക്കെ കാര്യം നോക്കുന്ന നീയാണോ? എന്താ അർത്ഥത്തെ? അവള് പാവമല്ലേ അമ്മേ. എന്നാ പഠിക്കുന്ന കണ്ട ഒരു പത്ത് പറയാൻ കഴിഞ്ഞിട്ട് ഒരു സഹായക്കാരൻ. കഴിയുന്ന സഹായമല്ല രാധയ്ക്ക് ചെയ്തു കൊടുക്കണം കേട്ടോ മോനെ. വിചാരിച്ചു അച്ഛനെന്നെ വഴക്ക് പറയുന്നു. എടാ, പാവപ്പെട്ടവരെ സഹായിക്കുന്നത് കൊണ്ട് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കേ ഉള്ളൂ. പോരെങ്കിൽ രാധയുടെ അച്ഛനും ഞാനും വലിയ കൂട്ടുകാരായിരുന്നു. രാധയ്ക്ക് കൊടുത്തതുകൊണ്ട് ഒരു പുസ്തകവും ഒരു ബുക്കും കുറവുണ്ട്. സാരമില്ല, അത് നമുക്ക് നാളെ വായിക്കാം കേട്ടോ. അമ്മേ അമ്മേ, അമ്മ കണ്ടോ ഈ ബ്ലൗസ്? ഞാൻ എന്ത് ചെയ്യും മോളെ? എങ്ങനെ എങ്ങനെ ഒരു ബ്ലൗസ് എനിക്ക് തയ്പ്പിച്ചത്? ഈ വർഷം മുഴുവൻ ഞാൻ അതുകൊണ്ട് നടന്നത്. എന്റെ മോള് നല്ല ബ്ലൗസും പാവാടയും ഇട്ട് നടക്കുന്നത് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് മോളെ. പക്ഷേ അമ്മയ്ക്ക് വിഷമമാണെന്ന് എനിക്കറിയാം. എന്നാലും ഒരു ബ്ലൗസ്. ഭാർഗവേനോട് 2 രൂപ ചോദിച്ചു നോക്കട്ടെ, കിട്ടിയ ഭാഗ്യം. ഇന്ന് വൈകുന്നേരം എനിക്ക് 2 രൂപ തരണം. കഴിഞ്ഞ മാസത്തെ ശമ്പളം തീർത്തു തന്നല്ലേ? അതെ. ഇന്ന് തീയതി 10-ാം 30-ാം തീയതിക്ക് മുമ്പ് ഒരു പൈസ പോലും ജോലിക്കണ്ട. പെണ്ണിനൊരു ബ്ലൗസ് തയ്പ്പിക്കാന് കീറിയ ബ്ലൗസും കൊണ്ട് അവളെ പള്ളിക്കുടുത്തി പോകുന്നു. കഴിഞ്ഞ വർഷമേ ഞാൻ പറഞ്ഞ അവളെ പള്ളിക്കുടുത്തി വിടണ്ടെന്ന്. കൂലറിയാതെ ഞെളിയുന്നെന്തിനാ? അവൾക്ക് വലിയ ആശയാ വെച്ചത്. ആശയല്ലടി അഹങ്കാരം. അവൾ വല്ല വീട്ടിലും പോയി അടുക്കള പണിക്ക് നിന്നാലേ ചെലവും കഴിഞ്ഞ് മാസം 2-3 രൂപ എങ്ങനെ കിട്ടത്തില്ലേ? ഇത്ര ചെറുപ്പത്തിലോ വീട്ടുകളിലേക്ക് വിടുന്ന എങ്ങനെയാ? വിടണ്ട. അന്ന് ആമ്പിള്ളേരെ പറ്റി തേയെ ബുക്കും പുസ്തകമൊക്കെ വാങ്ങിച്ച് അവളെ പഠിച്ചോളൂ. ദേവര് കാര്യം അവളോട് പറഞ്ഞേക്കണം മേലാലിന്റെ ഗോപിക്കൂട്ടരുമായിട്ട് കൂട്ടുകെട്ടിന് പോന്നേക്കരുതെന്ന്. എടി, ഇത്ര ചെറുപ്പത്തിൽ അവളിങ്ങനെ തുടങ്ങിയപ്പോഴേ കുറച്ച് പ്രായമാകുമ്പോ എന്തായിരിക്കും പണി? ഇനിയും ഇങ്ങനെ പുണ്യത്തിന് കളിച്ചോണ്ട് എന്നാ മതി പള്ളിക്കൊണ്ട് കൊണ്ട് അതെന്താ നിനക്ക് സമ്മാനം വാങ്ങണ്ടേ? എനിക്ക് മനസ്സിലായി. അതൊക്കെ ബ്ലൗസ് ഇല്ല, അതാ കാര്യം. ഉച്ച കഴിഞ്ഞില്ലേ വാർഷിക യോഗം? ശരി, വാ പറയട്ടെ. ഈ രൂപ കൊണ്ടുപോയി ഒരു ബ്ലൗസ് തപ്പിച്ചിട്ടുകൊണ്ട് പള്ളിക്കുടുത്തി പറ്റി. വേണ്ടെന്ന് പറയാതെ നിന്റെ അച്ഛൻ വരുന്നതിനോട് വിചാരിച്ചു മോളെ. അമ്മ ഒരു വഴക്കും പറയില്ല. നിന്റെ അച്ഛനെ ഞാനൊന്ന് വലിയ കൂട്ടുകാരായിരുന്നു അറിയാമോ? വേഗം തന്നെ ഇത് നല്ല വിലയുള്ള സാധനമല്ലേ? ഇതിന്റെ വില 12 രൂപയാണ്. ഭഗവാനെ, ഇവ മുടിപ്പിക്കും. എടാ, നീ രൂപ വെട്ടിന്ന് കട്ടെടുത്തല്ലേ? ഇത് ഞാൻ നേരിച്ചല്ലേ. പിന്നെ ഇത് രാധയ്ക്ക് സമ്മാനം കിട്ടിയതാ, അവൾ എനിക്ക് തന്നു. ആഹാ, അവക്ക് വേറെ വല്ലതും കിട്ടിയോടാ? വേറെ 2 സ്റ്റീൽ പാത്രവും ഉണ്ട്. മണ്ടച്ചാരെ, അതൊന്ന് മേടിച്ചോണ്ട് പോരാൻ വിചാരുന്നു. അമ്മയ്ക്ക് വേണമെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കും. നിന്നെയൊക്കെ തിന്നു മുടിക്കാൻ കൊള്ളാം. തെണ്ടിപ്പെണ്ണാണേലും അവൾ സമ്മാനം വാങ്ങിച്ചു വന്ന കണ്ടില്ലേ? ശബ്ദം കേട്ടിട്ട് ചെടിക്കല്ലി പെട്ടെന്ന് അങ്ങ് പറമ്പിലെങ്ങനെ കൊണ്ടുവച്ചത്? ഞാനൊരു സിനിമാ ഫിലിം നോക്കിയാണമ്മേ. സിനിമ ഇന്നും ഇവിടെ വേണ്ട, സിനിമാ പാട്ടൊക്കെ അങ്ങ് പള്ളി കൊടുത്തു തന്നിട്ട്. അറിയാൻ വയ്യാത്ത പണി വേറെ വല്ലോണ്ടാ. Thank you.
അയ്യോ കഷ്ടമായല്ലേ കെട്ടുവിളച്ചേട്ട, ഗോപിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ചേച്ചെ കെട്ടുവിളച്ചേട്ട ഞാൻ തല്ലിയല്ലേ. അവർ പോരും വലിയ മാർഗമാണ്, ഇതെല്ലാം കെട്ടുവിളിക്ക് പ്രാക്ടീസാ. മിനിഞ്ഞാന്ന് രാവിലെ ഇതുപോലെ തന്നെ നമ്മുടെ ഭാര്യയെ കല്യാണിക്കുട്ടി ചൂടുകൊണ്ടൊരു മൂന്ന് പ്രയോഗം. ചൂടുകൊണ്ട് തല്ലിയോ? ഭാഗ്യവിനെ ചീത്ത പറഞ്ഞാൽ തിരിച്ചു പറയാം, വഴക്ക് പറഞ്ഞാൽ മറുപടി പറയാം. ചൂടുകൊണ്ട് ഫയ്യാലെന്ന് തിരിച്ചു വല്ലാൻ ഒക്കുമോ? നോക്കുകയല്ല, നിന്റെ പണിയായിരുന്നോ. നീ അവിടെ പോവാ, നീ ഇവിടെ വാ. ആ തെണ്ടിപ്പിള്ളേരുടെ കൂടെ ഏ കളിക്കാൻ അങ്ങനെ പോകണ്ട. ആ വാതിലിന്റെ മുകളിൽ താക്കോലുണ്ട്, അതെടുത്ത് വേഗം വാതിൽ തുറക്കും. ശരി, ഗോപി ഗോപി ഞാൻ ആ കണ്ണിപ്പിള്ളേരുടെ കൂടെ കളിക്കാൻ പോവോ? പോയി എന്ന് പറഞ്ഞേ കഥ തുറക്കുള്ളൂ. അപ്പൊ തൂക്കിയിട്ടിരിക്കുന്നു. വാങ്ങിച്ച പേനായ അറിയാമോ? നീ ഇനി പേന കൊണ്ട് എഴുതണ്ട. അങ്ങനെയാണെങ്കിൽ അല്ല, നല്ല കളിയാണല്ലോ. ഇനി ഞാൻ നശിപ്പിക്കാൻ തുടങ്ങി എങ്ങനെ ജീവിക്കാനാ? എടാ പള്ളിക്കുറത്തി പോകാൻ ഞാൻ പോകില്ല. നാശം. ആ വാപ്പയുടെ കടയിൽ നിന്ന് പേന വാങ്ങിച്ചു, ഞാൻ പറഞ്ഞെന്ന് പറ. എടാ നിന്റെ സാറിനോട് പറയണ വഴിയിലൊക്കെ നോക്കാൻ. 12,000 രൂപയുടെ പേനായ. എന്റെ പനിമുളെന്ന് പറയുന്നു ചേടി, കുറച്ച് കുറവുണ്ടേ. ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു. ഇതൊന്ന് പൊഴിഞ്ഞ തേങ്ങ അല്ലായിരുന്നു ചേടി? രണ്ടെണ്ണമേ പൊഴിഞ്ഞുള്ളൂ, അത് അവിടെ കൊണ്ട് തന്നു. ആര് പറഞ്ഞു രണ്ടെണ്ണ പൊഴിഞ്ഞിട്ടുള്ളെന്ന്? ഇത് മഷിയില്ലല്ലോ. ഇവിടെ പേനയുണ്ടോ ഞാനേ ചേച്ചി? ഇവിടെ ആ പേന ഇരിക്കുന്നു. പെണ്ണിന്റെ ഒരു പേന ഇരിക്കുന്നുണ്ട്, നോക്കട്ടെ. താൻ പോയിക്കോ, പേന ഞാൻ കൊടുത്തതാ. ഏനയിൽ നീ വാ. ജാനകി നീ മോഷ്ടിക്ക് പോയി. ആ നീ തന്നെ കാറ്റെടുത്തു. വലിയ ഒരിക്കലും ഇല്ല. ഈ പേന എവിടെ നിന്ന് കിട്ടി? പെണ്ണിന്റെ പേനായ. പെണ്ണിനെവിടെ?
എന്റെ പിള്ളേരുടെ എഴുതാൻ മേടിച്ചതായി. മുഖത്ത് നോക്കി കള്ളം പറയുന്നു. ഈ പേന നീ ഇവിടുന്ന് മോട്ടിച്ചുകൊണ്ടുപോയി എന്നെ മുഖം കൊടുത്താലേ? ദൈവദോഷം പറയരുത് വെച്ചെന്നെ. ഈ ഞാനെങ്കിൽ അങ്ങനത്തെവളല്ല. ഇനി മര്യാദയ്ക്ക് സത്യം പറഞ്ഞു. ഈ പേന നീ ഇവിടുന്ന് എടുത്താലേ? അല്ല. കള്ളി അച്ഛൻ മരിച്ചിട്ട് ഏഴ് കൊല്ലമായിരുന്നു. ഈർപ്പും കണ്ണീരും കുടിച്ചാൽ ഞങ്ങൾ ജീവിക്കുന്നു. എന്നാലും വേറെ തന്റെ പഠിക്ക പെണ്ണാൻ പോയിട്ടില്ല. ഒഴിഞ്ഞു വീണ ഒരു പഴുത്തര പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇനിയൊക്കെ എടുക്കുകയില്ല. അമ്പടി പച്ചപ്പറമാർക്ക് ഇവിടുത്തെ മേശപ്പുറത്തിരുന്ന പേന നീ എടുത്തുകൊണ്ട് പോകാതെ നിന്റെ വീട്ടിലോട് പറഞ്ഞു വന്നായിരിക്കും. ഞാൻ പാവപ്പെട്ടവരാണെങ്കിലും ഇന്നതൊക്കെ ചെയ്യാമെന്നും ഇന്നതൊക്കെ ചെയ്യരുതെന്നും നല്ല ഉറപ്പുള്ളൊരു മനസ്സെനിക്കുണ്ട്. ഒരു മനസാക്ഷിക്കാരത്തി പിന്നെ ഇപ്പൊ പോലീസ് ഏൽപ്പിക്കാൻ വേണ്ട. ഇക്കാര്യത്തിന് ദൈവത്തിന്റെ മുമ്പിൽ നിർത്തിയാലും എനിക്ക് പേടിയില്ല കൊച്ചിന്. ഞാൻ കട്ടെടുത്തൊന്ന് ദൈവം പോലും പറയത്തില്ല. പിന്നെ കൊച്ചു എന്താണ് പോലീസ് കിട്ടുള്ള ഒരു കള്ളം വരുന്നു. കളഞ്ഞുപോയ പേന എവിടുന്ന് കിട്ടി? എവിടെ വീട്ടിൽ നിന്ന്? അന്ന് എനിക്ക് ഇഷ്ടമണി കൊണ്ടുവന്ന ജാതിയില്ലേ? പിന്നെ ഈ മോനെ കണ്ണിൽ കള്ള ഞാൻ മയങ്ങത്തില്ല. നേരായി അടുത്തതിനകത്ത് കയറിപ്പോകും. ഞാൻ കട്ടെടുത്തതായിരുന്നെങ്കിൽ ഒപ്പിടാൻ ചോദിച്ചപ്പോ ഞാൻ എടുത്ത് പുറത്ത് പോയിട്ടുള്ള ചേട്ടാ. എവിടെ കട്ടെടുക്കാതെ ഇവിടെ ഇരുന്ന പേന ഇവിടെ വീട്ടിൽ ചെല്ലുകൊണ്ടുള്ളേ? ജാനികതയുന്നതും സത്യം, ഭാർഗ്യ കുഞ്ഞ് പറയുന്നതും ന്യായം. ഇതിന്റെ ശരിയേതാണെന്ന് പറയാൻ ഒക്കുമോ? ഞാൻ പെണ്ണിനെ ഇങ്ങോട്ട് വിളിക്കാം. കൊച്ചമ്മേനെ ചോദിക്കണം പേന എവിടുന്ന് കിട്ടിയെന്ന്. നിന്റെ മോളല്ലേ അവള്? അവളോട് ചോദിച്ചാ പറയും രൂപ കൊടുത്ത് മേടിച്ചാണെന്ന്. ഞാൻ ചോദിക്കാനും പറയാനും ഒന്നും വരുന്നില്ല. നേരാൽ അമ്മയും മകളും ഈ പഠിക്കാത്ത കാറ് കുത്തിപ്പോകരുത്. നീ പൊയ്ക്കോ. ഞങ്ങൾ എങ്ങനെ ജീവിക്കും കൊച്ചമ്മ? കട്ടൊന്ന് ജീവിക്കണി. നീ ഇറങ്ങി പോകാനെ കിട്ടുള്ളൂ കൊച്ച. അമ്മ അമ്മ, ഞാൻ ജയിച്ചു. പേനും കോപ്പിയും ഒക്കെ ജയിച്ചു. അമ്മ എന്തിനാ കരയുന്നേ? തൊട്ടുപോകരുത്. ഇനിയൊന്നും പറയട്ടെ. പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. ദൈവത്തെ ഓർത്ത് മോൻ ഒരു കാര്യം ചെയ്യണം. ഇനി ഇവളോടുള്ള കൂട്ടുകെട്ട് അത് നിർത്തിയേക്കണം. ഇല്ലെങ്കിൽ ആ കാരണം പറഞ്ഞ് ഞങ്ങളെ ഒന്ന് ഇറക്കി വിടുകയും കൂടി ചെയ്യും. കിടപ്പാടില്ലാത്ത പാവങ്ങളാ ഞങ്ങൾ. ില്ലാതെ ഞാൻ എന്റെ കുഞ്ഞിനെ ഒരുപാട് തല്ലി. നൊന്തെന്ന് എനിക്കറിയാം, നല്ല ഒന്നും നൊന്ത്. ഇതുവരെ നിന്നെ ഞാൻ ലുള്ളി നോവിച്ചിട്ടില്ല മോളെ. നിന്റെ അച്ഛൻ മരിച്ചു വെച്ചിട്ട് നീ മുഖത്ത് ദോഷിയാ മോളെ ഞാൻ ആശ്വസിച്ചിട്ടുള്ളത്. അമ്മ കരയാതെ നമ്മൾ ഇനി എങ്ങനെ ജീവിക്കും മോളെ? അമ്മ കരയാതെ ജീവിക്കാം. പൊന്നൊന്നൂലാനേ പത്തര മാറ്റുള്ള പൊന്നൊന്നൂലാനേ.
എന്റെ മനസ്സിൽ അതിന് വലിയ ആഗ്രഹമാണ്. പക്ഷെ പരീക്ഷ വരെ അതിനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതെന്താ, ഒന്നാം ക്ലാസ് ഗ്രൂപ്പിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശനം കിട്ടുള്ളൂ. കുഞ്ഞ് എന്ത് ഇരുക്കായി പറയുന്നത്? കുഞ്ഞ് ഒന്നാം ക്ലാസ് ജയിച്ചിട്ട് കൊല്ലം എത്രയായി? ആ ഒന്നാം ക്ലാസ് അല്ല, ഇപ്പൊ പഠിക്കുന്ന ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ ജയിക്കണം. അപ്പൊ ഇപ്പോഴത്തെ ക്ലാസ് ഏതാ? 15 16 പ്രീ എന്ന് പറയും. വേണ്ട വേണ്ട, ആ പണി ഇവിടെ വേണ്ട. വലിയ കുട്ടിയെ കുഞ്ഞിനെ ഫ്രീ ആയിട്ട് ആരും പഠിപ്പിക്കണ്ട. ദൈവം സഹായിച്ച് കാശ് കൊടുത്ത് പഠിക്കാനുള്ള മോഡൽ ഇവിടെ ഉണ്ട്. ഫ്രീ അല്ല, ബിയുടെ താഴത്തെ ക്ലാസ്സാ. കേട്ടിട്ടില്ലേ പ്രീ യൂണിവേഴ്സിറ്റിന്ന്? ഉണ്ടുണ്ടുണ്ട്. നിങ്ങളുടെ കല്യാണി കുട്ടി ഒരു കൊല്ലം അതിന് പഠിച്ചതാ. ഫ്രീ ആയിട്ട് കിട്ടി. നമ്മുടെ വലിയ കുട്ടി ഗോപിയെ നാട്ടു പരീക്ഷയ്ക്ക് പഠിപ്പിക്കാൻ പോവുക. അത് കേട്ടപ്പോൾ മുതൽ എനിക്കൊരാശ. എന്താണ് സാർ? നിന്നെയും നാട്ടു പരീക്ഷയ്ക്ക് പഠിപ്പിച്ചാലെന്താ? കഴുകൻ പറക്കുന്നതിനൊപ്പം കോഴിക്ക് പറക്കാനൊക്കെ സാർ. അത്ര ഉയരത്തിൽ ചിന്തിക്കാൻ പോലും നമുക്ക് അവകാശമില്ല. എങ്കിലും മനസ്സിൽ ആഗ്രഹം മുഴുകിപ്പോയി മോനെ. ഏതായാലും ജയിക്കുമെന്ന് നോക്കട്ടെ. ഒന്നാം ക്ലാസ്സിൽ വേണം ജയിച്ചു. ഗോപി തോറ്റുന്നായിരുന്നു അതല്ല മോളെ. ഗോപി ജയിച്ചാൽ എന്താ തോറ്റാൽ എന്താ? ധാരാളം പണമുണ്ട്. മറ്റത് അങ്ങനെയാണോ? കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതല്ലേ. അരിയുടെ വിലവർദ്ധനയിൽ പ്രതിഷേധിച്ച് 2 പോലീസുകാർ ഇരട്ട പ്രസവിച്ചിരിക്കുന്നു. എന്തായിരുന്നു തുള്ളി ചിരിക്കുന്നേ? കൊച്ചി എന്താ വായിച്ചത്? പത്രം പത്രത്തിലുള്ളതിലാണ് വായിച്ചത്. ഇനി ചുമ്മാറാണ്, ഇങ്ങോട്ട് നോക്കാം. അരിയുടെ വിലവർദ്ധനയിൽ പ്രതിഷേധിച്ച് 2 പോലീസുകാർ ഇരട്ട പ്രസവിച്ചിരിക്കുന്നു. നല്ല വായന കിട്ടുമല്ലേ. ഞാൻ നാണക്കുട്ടരാശാന്റെ കൂട്ടത്തിലാ പഠിച്ചത്. അന്നത്തെ കുടിപ്പള്ളിപ്പുറമാ ഇന്നത്തെ കോളേജ്. കൊച്ചമ്മ തലക്കെട്ടെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വായിച്ചു. അങ്ങനെയല്ല വായിക്കണ്ട, ഞാൻ വായിക്കാം. അരിയുടെ വിലവർദ്ധനയിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ പണിമുടക്കുന്നു എന്ന് കീഴ്പോട്ട് വായിക്കണം. രണ്ടാമത്തേത്, 2 പോലീസുകാർ ചേർന്ന് ഒരു അക്രമിയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തേത്, ഇരട്ട പ്രസവിച്ചത്. കാഴ്ച മംഗളാവിലെ കാന്താമൃഗം ഇരട്ട പ്രസവിച്ചിരിക്കുന്നു എന്ന് വായിക്കേണ്ടത്. എങ്ങനെ വായിച്ചാൽ ഉണ്ടായിട്ടുള്ളത്? പത്രം വായിച്ചാ പോലെ. എന്താ നിങ്ങളെപ്പോലൊക്കെ കാളെ വിളിച്ച് നടക്കാൻ അവന് നേരമില്ല. അവൻ എസ്റ്റേറ്റിൽ പോയിരിക്കുക. എനിക്ക് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടി. ഞാനിന്ന് പോവുക. ഗോപിയെ കണ്ട് യാത്ര ചെയ്യുന്നത്. ഓ, ഇപ്പൊ മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടാനും എനിക്ക് പ്രയാസമില്ല. പിള്ളേരെ കിട്ടാതെ വിഷമിക്കാനും മെഡിക്കൽ കോളേജ്. അല്ലെങ്കിൽ പിന്നെ ഇതിനൊക്കെ പോകുന്ന പോലും ചുമടെടുക്കുക. ഡോക്ടറായിട്ട് വന്നാൽ എന്താ ഞാൻ പോകണം? ജോലിയുള്ള നമ്മൾ തെളിയ. പിന്നെ നാട്ടിലാരെ പറയാറില്ല. ഇതുപോലെ ദാരിദ്ര്യം പിടിച്ചൊരു തൊഴിലാണ്.
ഇപ്പൊ തന്നതിന് ശേഷം ആണ് കണ്ടതേ ഇല്ലല്ലോ. ഡാക്ടർ സാർ ഇരിക്കെ വീടും പറഞ്ഞു വിളിച്ചുകൊണ്ട് ഞാൻ ലക്ഷ്യത്തിൽ വെച്ച് മിറ്റാലും തെറ്റില്ല. ഏറ്റവും നല്ല ലൈനാണ് നീ തിരഞ്ഞെടുത്തത്. എനിക്കും വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഭാഗ്യമില്ലാതായി. എന്റെ സ്നേഹത്തിനെങ്കിലും ഇത് സാധിക്കുന്നതിൽ എനിക്ക് മറ്റാരേക്കാളും സന്തോഷമുണ്ട്. അപ്പൊ ഞാനറിയില്ല, എസ്റ്റേറ്റ് നോക്കാൻ വേണ്ടി ഇന്ന് റബ്ബർ ബോർഡും ചില ആളുകൾ വന്നു, അല്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്ക് വരാനായിരുന്നു. നിലവുമായി ബോർഡ് വന്നതായിട്ട് ഞാൻ വിചാരിച്ചോളാം. കാപ്പി വെച്ചിട്ട് പോയപ്പോ ഇപ്പോ പോയ ഉടനെ എഴുത്തേക്കാൻ മറക്കരുത് കേട്ടോ, മറുപടിയാക്കിയാലും മറക്കരുത്. സോ വിഷയപ്പെട്ട പരീക്ഷയെ തുടച്ചുകൊണ്ടോ ഡോക്ടർ പരീക്ഷയ്ക്ക് പോകാനുണ്ടോ ഒന്നും നീ വിഷമിക്കണ്ട. ഇവിടെ എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല. ഞാനിവിടെ ഇവിടെ തനിച്ചിരുന്ന് മുഷിഞ്ഞു. പിന്നെ നിന്റെ കല്യാണം ഉടനെ നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ അവരൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, എനിക്ക് ചുമരിയാണ്. പൂങ്കാവിനെ പഠിക്കാതെ മകൾ വാസന്തി പോയി വായ മുളിക്കങ്ങനെ ഇരിക്കും. കണ്ണാടി പണം ആ കണ്ണാടി പോലുള്ള ബ്ലൗസ് ഇട്ടേ തുണി
ഉള്ളിൽ ഇങ്ങനെ നടക്കുന്ന ആ പെണ്ണാവോ? ആ പെണ്ണിന്റെ പേരെന്തോ? അയ്യോ, നാക്കേലിരിക്കുന്നു തന്നെ വളവിന് പുസ്തകം. ആ പിന്നീട് കാര്യം കേട്ടവർക്ക് ആ ബന്ധം ഇവിടെ വേണ്ട. ഇവിടെ അല്ല വെക്കുന്നു. പിന്നെ അവരുടെയാ ഈ ഒരു കാര്യം പറഞ്ഞേക്കാം. മേലാൽ അവരുടെ വീട്ടിൽ നീ കയറിയിട്ട് ഇതുവരെ ഞാൻ ആ വീട്ടിൽ കയറിയിട്ടേ. ഞാൻ വർത്തമാനം ചെയ്യൊക്കെ ഒന്ന് വിട്ടുകൊള്ള പറഞ്ഞത് കയ്യാലത്തേട്ടാ പാക്കരോ? എന്തോ കെട്ടിയ പെണ്ണിന്റെ വീട്ടിലും പോവാ, കെട്ടിക്കേറായ പെണ്ണിന്റെ വീട്ടിലും പോവാ, എന്നാ കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ പോകാനൊക്കുമോ? കൊട്ടിയല അമ്മ, ഇനി കഷായം വെക്കണ്ടേ? ഇന്നത്തേക്കൂടെ ഉണ്ട്, നാളെ വെച്ചാൽ മതി. മോളെ യാത്ര പറയാൻ വേണം ഇവിടെ വന്നിരുന്നു. എപ്പോ? കുറച്ചു മുമ്പല്ലേ. എന്നിട്ട് എങ്ങോട്ട് പോയി? തീവണ്ടി ഓഫീസിലേക്ക്. അയ്യോ, ഒന്ന് കാണാൻ പറ്റില്ലല്ലേ. എന്തെന്നെ, റെയിൽവേ സ്റ്റേഷൻ വരെ ഞാനൊന്ന് പോട്ടെ. വേഗം വരണം, താമസിക്കരുത്. ഇല്ലെന്നെ, ഉടനെ വന്നേക്കാം. മോനെ, ചെന്ന് ഉടനെയേ തന്നെ എഴുത്തയക്കണം. അയക്കാം. ഞാൻ പോയിട്ടില്ല. അമ്മയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. വലിയ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോ ഈ നാട്ടുമ്പുറമൊക്കെ മറന്നേക്കരുത്. ഞാൻ ഒരിക്കലും മരുന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ? കഷായം കുടിക്കുന്നു. കഷായം കൊണ്ടായി ആശുപത്രി പരിശോധിപ്പിച്ചു നോക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതെന്താ പണമില്ല? നാളെ ഞാൻ കൂടുതൽ ആശുപത്രി. ആ ജാനകി പോയതിൽ പിന്നെ അടുക്കള കൂടി കിരിയേറെ നല്ല പറ്റിയ ഒരാളെ കിട്ടിയില്ലല്ലോ വീട്ടുകൂടെ. എത്ര നാളായി ഞാൻ ഇനി അന്വേഷിക്കാത്ത സ്ഥലമില്ല. ഗൗരമ്മയ്ക്കാണെങ്കിൽ തൂക്കേട്, പാറുന്നാണെങ്കിൽ വൈറ്റിന്ന് കേറ്റാം. പിന്നെ ഞാൻ ഇരിക്കുന്നു ഒരാളൊന്ന് മാറ്റമ്മ, എല്ലാ പണിയും മാറ്റമാ. മുറ്റവണിക്കും വെള്ളം കയറും, കഞ്ഞി വയ്ക്കും, കറി വയ്ക്കും, പിന്നെ നെല്ലൂത്തും, പിന്നെ വേണമെങ്കിൽ കൊച്ചമ്മ കുളിപ്പിക്കുകയും ചെയ്യും. ആരാ ഭാസ്കര? ഞാനിപ്പൊ ഞാൻ വീട്ടിലാകത്തു. ശരി ചെല്ലേ. ആ എടാ ഭാസ്കര, ആരാണെന്ന് പറഞ്ഞിട്ട് പോടാ. പറഞ്ഞു കേട്ടുമ്പോ കൊച്ചമ്മ അറിയുന്ന ആടാ. ആരാടാ? ബസ് പറഞ്ഞിട്ട് വേണ്ട. അവളിവിടെ വന്നാ പിന്നെ നീ അവളും കൂടെ കല്യാണ ആലോചനയാണ്. ഭഗവാനോ, ഞാൻ ആലോചിക്കത്തില്ല കൊച്ചമ്മ. പിന്നെ അവൾ ഇങ്ങോട്ട് എങ്ങനെ ആലോചിച്ചെങ്കിലേ ഉള്ളു. അവളെ ഞാൻ നോക്കിക്കോളാം. ആ അതും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി ചെയ്യാൻ നോക്കിക്കോളാം. എന്താ വിട്ടുപോലെ, അവളെ വിളിപ്പിക്കട്ടോ. ആ തലക്കേടില്ല, വിശ്രമം ആവശ്യം. പിന്നെ നല്ല ആഹാരം. ഈ ഗുളിക ദിവസം മൂന്ന് നേരം വരുന്ന ഇടം കൊടുക്കും. നല്ല വിവരമുണ്ടെങ്കിൽ എന്നാ. താങ്ക് യു ഡോക്ടർ. ഈ കാര്യം
ഇതിൽ കൂടുതൽ ചെയ്യാൻ ഞങ്ങൾ കടപ്പെട്ടവരല്ല. രണ്ടു ദിവസം കഴിഞ്ഞ് വിവരം പറഞ്ഞ് മരുന്ന് മേടിക്കും. ഈ രൂപം മേടിക്കും. സാരമില്ല, വേണ്ടി വന്നാൽ ഇനിയും ചിലവാക്കാൻ ഞാൻ തയ്യാറായി. രാഫിയുടെ അമ്മയ്ക്ക് എന്റെ അമ്മയോടും വില ഞാൻ തപ്പിക്കുന്നു. മാത്രമല്ല, പണത്തേക്കാൾ തൂക്കമില്ല രാഫി ഒരു ജീവൻ വാങ്ങിക്കും. മോളെ, നീ എന്താണ് ഇന്ന് തൊട്ട് ഞാനും കൂടെ ജോലിക്ക് വരുന്നു. മോളെ വേണ്ടമ്മേ, എനിക്കിപ്പോ നല്ല സുഖമുണ്ട് മോളെ. ഒരാഴ്ച കൂടി വിശ്രമിച്ചിട്ട് വന്നാൽ മതി. ഒരു മാസമായി എന്റെ മോള് പനിയും ജോലി ചെയ്യുന്നുള്ളൂ. അത് സാരമില്ല, നല്ല സുഖം കിട്ടാതെ അമ്മ ജോലിക്ക് പോയാൽ വീണ്ടും സൂക്കറി കൂടിയെന്ന് വരും. ഞാൻ പോയിട്ട് വരട്ടെ. അമ്മയ്ക്ക് എങ്ങനെ ഇരിക്കുന്നു? നിൽക്കൂരാതെ. കുറച്ചു നാളുകളായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്റെ ജീവിതത്തിന്റെ പങ്കാളിയായി നിന്നെ ഞാൻ ആഗ്രഹിക്കുന്നൊരാതെ. ഞാൻ തീരുമാനിച്ചുപോയി. ആ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കും. പക്ഷെ ഞാനതിന് യോഗ്യയല്ല ഗോപി. എനിക്ക് മാപ്പ് തരും. ഞാനും എന്റെ അമ്മയും ഞങ്ങളുടെ താണനിലയും ഓർത്തു നോക്കും. നാം തമ്മിൽ എത്ര അകലമുണ്ട്! ആകാശവും ഭൂമിയും പോലെ അകലമുണ്ടെന്ന് വെച്ചു. പക്ഷേ നിലയും വിലയുമല്ല, ഹൃദയവും സ്നേഹവുമാണ് ഞാൻ കണക്കാക്കുന്നത്. എന്റെ അമ്മ ഗോപിയിലെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. അവരുടെ മകൾ ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ ആഗ്രഹിക്കാൻ അവകാശം. വേലക്കാരിയുടെ മകളെ വീട്ടുകാരിയായി ഞാൻ ക്ഷണിക്കുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് പിന്മാറുവാൻ എന്നെ അനുവദിക്കുക. ഈ വിവരം ഗോപിയുടെ അമ്മ അറിഞ്ഞ അടുത്ത നിമിഷം മുതൽ കിടപ്പാടും കൂടി ഞങ്ങൾക്ക് നഷ്ടപ്പെടും. ഇല്ലരാതെ, എന്റെ ആഗ്രഹത്തെ അമ്മ എതിർക്കയില്ല. കുട്ടിക്കാലം മുതൽക്കുള്ള നമ്മുടെ കൂട്ടുകെട്ട് ഇത്രത്തോളം നീണ്ടുവന്നു. അന്ത്യം വരെ ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. കൂടുതലായി യാതൊന്നും ഞാൻ ആശിക്കുന്നില്ല ഗോപി. ന്യായങ്ങൾ പറഞ്ഞ് പിന്നെയും പിന്നെയും നീ എന്നെ വേദനിപ്പിക്കുകയാണ്. ഞാൻ മുമ്പോട്ടും പുറകോട്ടും നോക്കേണ്ടവളാണ്. ഞങ്ങളുടെ ഈ എളിയ ജീവിതത്തിൽ ഞാൻ തികച്ചും സംതൃപ്തിയാണ്. ഇത് തുടർന്നുകൊണ്ട് പോകാൻ എന്നെ അനുവദിക്കും. ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമായിരുന്നു. എനിക്ക് എല്ലാം തരും. പാവപ്പെട്ട സഹോദരിയെ മാത്രം എന്നെ കരുതാം. വാസന്തി, നീയും ഗോപിയും തമ്മിലുള്ള വിവാഹം ഉടനെ നടത്തണമെന്ന് ഭാർഗവിയമ്മ അറിയിച്ചിരിക്കുന്നു. എനിക്കിപ്പോൾ വിവാഹം വേണ്ട. വേണ്ടെന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇതുപോലെ ഒത്തുവരാൻ അത്ര എളുപ്പമല്ല. കുറെ കഴിഞ്ഞിട്ട് മതി അച്ഛാ എനിക്ക് കല്യാണം. ഇപ്പത്തന്നെ കുറെ താമസിച്ചു പോയെന്നാണ് എന്റെ തോന്നൽ. എടി, നിന്റെ ജ്യേഷ്ഠത്തിമാരുടെ വിവാഹം ഞാൻ നടത്തി. അവരാരും വേണമെന്നോ വേണ്ടെന്നോ എന്നോട് പറഞ്ഞിട്ടില്ല.
നിന്നെ ഞാൻ കുറെ കൂടുതൽ ലാളിച്ചുപോയി. അതിന്റെ ശിക്ഷയായിരിക്കും. ശിക്ഷ ഒന്നുമല്ല അച്ഛാ, ഇപ്പോൾ എനിക്ക് വിവാഹം വേണ്ട. ഒരു വീട്ടിലെ രോഗിയെ പറ്റി നിനക്ക് അറിഞ്ഞില്ല. അവൻ ആരാണെന്ന് എന്ത് സ്വത്തുണ്ടെന്ന് നോക്ക്. സമ്മതമാണെന്ന് ഞാൻ അംഗീകരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ കൊണ്ടുവരല്ല. എന്റെ ഒരു ജോലിയായിട്ട് ഞാൻ കണക്കാക്കി. ഒരു കത്ത് എഴുതുകയായിരുന്നു ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞ ആ അമ്മ ഇരിക്കുന്നത്. ജാനകിയുടെയും നിന്റെയും കാര്യം ഈ വീട്ടിൽ ഞാൻ പ്രത്യേകം എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തിനായിരിക്കട്ടെ, എല്ലാം അവനും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ മോളെ. ഇവിടെ വന്ന് അടുക്കള പഠിപ്പിക്കുന്നത് അവൾ വലിയ സഹായമാണ്. എന്റെ കത്തിന് തുറന്നു പോകുന്ന കൂടെ കൂടെ എഴുത്തയക്കണേ.
ആരും താമസിക്കാതല്ല എല്ലാവരും അറിഞ്ഞ് ഏറ്റവും ആർഭാടമായി ഈ വാക്കുമെങ്കിൽ കേട്ടോ ജാനകി, എനിക്കൊരാഗ്രഹം. വേണുവിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് രാധയെ അവനെ കൊണ്ട് വിവാഹം ചെയ്യിക്കണമെന്ന്. ദൈവമേ, അത് വല്ലതും നടക്കാനാണോ? ഓ, അതെന്താ? അവൻ വലിയ ഡാക്ടറാകുമ്പം തൊണ്ടം തല്ലി നടക്കുന്ന ഈ പെണ്ണിനെ കെട്ടാൻ ഒരുങ്ങുന്നു. ഡാക്ടറായാലും ഇഞ്ചിനീയർ ആയാലും വേണു വേണുവ ജാനകി, അവ എന്റെ മോനാ. കുമാരവിളിച്ച ഇങ്ങനെ പറയാൻ ദൈവം തോന്നിച്ചതാ. ഈശ്വര, എന്റെ മോൾക്ക് അതിന് ഭാഗ്യം കൊടുക്കണേ. തങ്കത്തേരിലെഴുന്നള്ളുന്നൊരു തമ്പുരാട്ടി കൊച്ചൻ മണവാട്ടി നിന്റെ താലി കൊച്ചൻ കൊട്ടും കുറവും കേട്ടില്ല. തങ്കത്തേരിലെഴുന്നള്ളുന്നൊരു തമ്പുരാട്ടി കൊച്ചൻ മണവാട്ടി നിന്റെ താലി കൊച്ചൻ കൊട്ടും കുറവും കേട്ടില്ല. തിരുമനത്തിൽ സമ്മതമല്ലാതെന്തു വേണം, എന്റെ കരൾ പിടിച്ചും മംഗളവാദ്യം കേട്ടില്ലേ. തിരുമനത്തിന് സമ്മതമല്ലാതെന്തു വേണം, എന്റെ കരൾ പിടിച്ചും മംഗളവാദ്യം കേട്ടില്ലേ. കണ്ണുനയാളൊരു കരാറി നന്നെ ഒപ്പുവച്ചില്ലേ, ഒപ്പുവച്ചില്ലേ. കണ്ണുനയാളൊരു കരാറി നന്നെ ഒപ്പുവച്ചില്ലേ, ഒപ്പുവച്ചില്ലേ. തങ്കത്തേരിലെഴുന്നള്ളുന്നൊരു തമ്പുരാട്ടി കൊച്ചൻ മണവാട്ടി നിന്റെ താലി കൊച്ചും കൊച്ചും കുറവ് കേട്ടില്ല. തിരുമനത്തിന് സമ്മതമല്ലാതെന്തു വേണം, എന്റെ കരൽ പിടിക്കും മംഗളവാദ്യം കേട്ടില്ല. മധുരം മാമരങ്ങൾ മന്ത്രമോദിയിലേ, മന്ത്രമോദിയിലേ. കണ്ണും കണ്ണും പോത്തു നിൽക്കാൻ നേരമായല്ലോ, നേരമായല്ലോ. തങ്കത്തേരിലെ നല്ലൊരു തമ്പുരാട്ടി കൊച്ചൻ മണവാട്ടി നിന്റെ താലി കൊച്ചും കൊച്ചും കുറവും കേട്ടില്ല. തിരുമനത്തിന് സമ്മതമല്ലാതെന്തു വേണം, നിന്റെ കരൾ കുറിച്ചും മംഗളവാദ്യം കേട്ടില്ല. വിവാഹം നടത്തുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവിടെ അസൗകര്യം ഒന്നുമില്ലെങ്കിൽ ഈ മാസത്തിൽ തന്നെ നടത്തിയാൽ കൊള്ളാം എന്ന് പൂങ്കാവിൽ പണിക്കർ. അതിനെന്താ, ഈ ആഴ്ച തന്നെ നടത്താമെന്ന് അങ്ങ് എഴുതിയാട്ടെ. വിവാഹം നമുക്ക് പൊടി പൊടിച്ച് നടത്തണം കിട്ടുള്ളേ. അതെ അതെ, നമുക്ക് ഈ ഒരു വിവാഹം അല്ലാണ്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഉത്സവം അല്ലെന്ന് ഭംഗിയാക്കണം. പെട്ടെന്നേ ഒരു മുഴുത്ത എന്റെ കണ്ണുകൊണ്ട് കണ്ടത്. ഇതാണോ പണി? അവരിഞ്ഞ് വരട്ടെ. രാധേ, ഞാൻ അമ്മയുടെ അനുവാദം വാങ്ങിയിട്ട് നിന്നെ വീട്ടിൽ കൊണ്ടുപോകും. അതുവരെ ഈ ബന്ധം രഹസ്യമായി സൂക്ഷിച്ചുകൊള്ളു. അമ്മ അനുവദിക്കുന്നു? അനുവദിക്കും രാധേ. നീ എത്ര ഭയപ്പെടുന്നെങ്കിലും ഞാനില്ലേ നിന്നെ കൊള്ളും. ഒരിക്കൽ വലിയ വീട്ടിൽ അറപ്പുരയുടെ താക്കോൽ എന്റെ രാധയായിരിക്കും സൂക്ഷിക്കുന്നത്. ഞാൻ
നല്ല എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റിലെ പണി നമുക്ക് പറ്റിയതാണ്. എന്താ നീ പറയുന്നത്? ആ പെണ്ണിനോട് നിനക്ക് ഇത്ര യോഗ്യമില്ല. യോഗ്യമല്ല, പിന്നെ സ്നേഹമാണ്. സ്നേഹമോ? അതെ. അമ്മയ്ക്ക് എന്താ എന്താടാ? ഒന്നാമത് സ്നേഹമുള്ളവരുടെ, രണ്ടാമത് ആരോഗ്യവും അഴകുമുള്ള ഒരു ശരീരം. വരുന്ന ആഴ്ച വാസുദേവിയുമായിട്ടുള്ള വിവാഹം നിശ്ചയിക്കാം. എന്നെ ഉദ്ദേശിച്ചത് വേണ്ട. കുഞ്ഞെ, എനിക്കും ഒരു കാര്യം പറയാനുണ്ട്. നിറം നോക്കണം, നില നോക്കണം, വില നോക്കണം, തരം നോക്കണം. ആവശ്യമുള്ളതൊക്കെ നോക്കാൻ എനിക്ക് അറിയാൻ കിട്ടുമ്പിള്ളെ. താൻ തന്റെ കാര്യം നോക്ക്. അതും ശരിയാ. അല്ല, ഒരു കണക്കിലാവും എന്തോ കുറ്റം. എന്ത് കിട്ടുമ്പോ? നേര് പറഞ്ഞാൽ ഒരു കുറ്റമില്ലാത്തൊരു പെണ്ണുണ്ടെങ്കിൽ ഈ ദേശത്ത് അവളെ ഉള്ളൂ. പിന്നെ പണവും പ്രതാപവും ഒക്കെ വെച്ച് നോക്കുമ്പോഴേ അതൊക്കെ വന്നുപോയിരിക്കും. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്റെ ഇഷ്ടം പോലെ ചെയ്യേ. എനിക്ക് വിവാഹത്തിന് ഉടനെ ഏർപ്പാട് ചെയ്തുകൂടാ. ഏതായാലും ഈ മാസം കൊള്ളുകയില്ല, അടുത്ത മാസത്തിലാക്കാം. പ്രിയപ്പെട്ട രാധേ, കൂടെ കൂടെ നിനക്ക് കത്തുകൾ അയക്കാത്തതിൽ നിനക്ക് പരാതിയുണ്ടെന്ന് അച്ഛന്റെ കത്തിൽ നിന്ന് നീ പരിഭവിക്കരുത്. സ്നേഹക്കുറവല്ല, സമയക്കുറവാണ് കാരണം. മറന്നുപോകോ എന്ന് കഴിഞ്ഞ കത്തിൽ നീ ചോദിച്ചിരുന്നല്ലോ. ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാനാകാത്ത ഒരു പേരാണ് രാധ. നമ്മുടെ കുട്ടിക്കാലവും നമ്മെ താലോലിച്ച് വളർത്തിയ ആ കൊച്ചു ഗ്രാമവും ഓർമ്മയുടെ കണ്ണാടിയിൽ അന്നത്തേതുപോലെ എന്നും തെളിഞ്ഞു നിൽക്കുകയാണ്. മധുരമുള്ള ആ സ്മരണകൾ ഉണർന്നു വരുമ്പോൾ അവിടെ പറന്നെത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. രാധ, അമ്മയെ എന്റെ സ്നേഹാന്വേഷണം ലാഭിച്ചു. ആരും കുഴപ്പത്തിലാകും. ആ തെണ്ടിപ്പണിയും കെട്ടിപ്പിടിച്ചുള്ള അവനങ്ങ് വരും. ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്നും അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. എന്തെങ്കിലും അറിയാമോ? അവരവളെ വെറുക്കണം. അവർക്കൊന്നും പോലെ അത് മതി. എനിക്കെന്താ മറുപടി എഴുതേണ്ടത്? ഇവിടെ സ്വത്ത് നൂലത്തെക്ക് കൂടുതലാണ്. അതുകൊണ്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടേ കല്യാണം നടത്താൻ സാധിക്കുമെന്നും പറഞ്ഞ് അവളെ പൊതുവെ അതിൽ നിന്നും മറ്റേ കാര്യം സാധിക്കുമല്ലോ. അത് ഞാൻ ഏറ്റു. അത് മതി. അവളുടെ വീട്ടിൽ സുഖമായിട്ട് ഇരുന്നാൽ പോലെ. വലിയ ആളല്ലേ കൂടിയിരിക്കുന്നെ? നീ അറിയില്ലേ വലിയ വലിയ വീട്ടിലെ ബോധി. അവർ തമ്മിൽ വലിയ അടുപ്പമാ. അവരൊരുമിച്ച് നിനക്കെന്തറിയാം? ആ ബോധി അവൾ തലയിലാക്കി ഇട്ടിരിക്ക. എന്താ കുമാരപിള്ളെ? നാളെ കാറിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ആ എന്തിനാ? നാളെ എനിക്കൊന്ന് അവധി കിട്ടിയാ കൊള്ളാമെന്ന്. എവിടെ പോകുന്നു? രണ്ടു മണിക്കുള്ള ട്രെയിൻ വേണു വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞു? കഴിഞ്ഞില്ല, കൗതി ആയതേ ഉള്ളൂ. ഏതായാലും കിടപ്പാടം വിറ്റ് പഠിപ്പിക്കാൻ അയച്ചത് കുറച്ച് അക്രമമായി. അത് സാരമില്ല, അവനല്ലേ എനിക്ക് എല്ലാത്തിലും വലുത്. കുമാരവളെ ഇത്രയും മണ്ടത്തരം കാണിച്ച സ്ഥിതിക്കേ ഞാനൊരു വഴി പറഞ്ഞു തരാം. വല്ല ആശുപത്രിയിലെ കാണാം. കമ്പൗണ്ടർ പണിക്ക് ശ്രമിക്കേ. ഞാനും വേണ്ട ശുപാർശ ചെയ്യാം. 10-60 രൂപ ശമ്പളം കിട്ടും. അതാ ബുദ്ധി. ഏതായാലും 2 കൊല്ലം കൂടി കഴിയട്ടെ. എന്റെ മോളെ, ഗോവയും നീയുമായി വലിയ രോഗികളാണെന്നൊക്കെ കേട്ടല്ലോ. ആര് പറഞ്ഞെന്നെ? ജോലിസ്ഥലത്ത് വെച്ച് ആ ദാക്ഷായണിയും ലക്ഷ്മിയും കൂടെ പറയുന്നത് കേട്ടു. അമ്മേ, ഗോപിക്ക് നമ്മളെ വലിയ കാര്യമാണ്. പക്ഷേ നമ്മുടെ വില എന്താണെന്ന് ഒരിക്കലും മറക്കരുത്. ആ വിചാരത്തോടെ കൂടെ വേണം നീ പെരുമാറാൻ. പണക്കാരനാണെന്നുള്ള ഭാവമൊന്നും ഗോപിക്കില്ലെന്ന്. ഗോപിക്കില്ലെങ്കിലും അവന്റെ അമ്മയ്ക്കില്ലേ? അമ്മയ്ക്കറിഞ്ഞുകൂടെ? കുട്ടിക്കാലം മുതൽ ഞങ്ങൾ കൂട്ടുകാരല്ലായിരുന്നു. ഇന്ന് നിങ്ങൾ കുട്ടികളല്ലെന്നും കൂടെ ഓർമ്മിക്കുന്നു. മനുഷ്യർ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, നിന്നിൽ നിന്ന് ഒരു തെറ്റുണ്ടാകാതിരുന്നു.
വരുത്തുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞിന്റെ വിവാഹം നടന്നിരുന്നിട്ട് ഒഴുക്കാവത്തില്ല. ഉള്ളവരുടെ കൊണ്ട് ചോറുണ്ടോ? ഇതൊക്കെ ധാരാളം മതിയാ, ഈ ഉപ്പിലിട്ട് മാത്രം മതി. ഇത് ഉപ്പിലിട്ടത് ആരാണെന്ന് നിനക്ക് അറിയാമോ? നമ്മുടെ ലാഭയാ. നമ്മുടെ ലാഭ അതിനുത്രയുടെ പരിയുണ്ട്. കൊല്ല മുടി മുടിക്കല്ലേ അടുക്കള പണിക്ക് അവളെ തോൽപ്പിക്കാനുള്ള ആരും കരുതണ്ട. അച്ഛാ അവളുടെ അമ്മയ്ക്ക് ഇപ്പൊ അസുഖമൊന്നുമില്ലല്ലോ. ഓർക്ക് കുറവുണ്ട്, ജോലിക്ക് പോയി തുടങ്ങി. കേട്ടോടാ മോനെ, എനിക്ക് ആ ലാഭയെ വളരെ ഇഷ്ടപ്പെട്ടു. അതിന് ഞാനെന്ത് വേണമെന്ന് പറയുന്നത്? നിനക്ക് സമ്മതമാണെങ്കിൽ. അച്ഛന്റെ സമ്മതമല്ലേ എന്റെ സമ്മതം. എന്നാൽ അവള മതി നമ്മുടെ വീട്ടിലേക്ക്. എന്റെ പഠിത്തം കഴിഞ്ഞിട്ട് പോരേ. മതി അത് മതി, പക്ഷെ നിന്റെ മനസ്സിനത് ഇരുന്നാ മതി. മോനെ ഊണ് കഴിഞ്ഞിട്ട് നീ അത്തള മരുന്ന് പോയിട്ട് വരണം. ഞാനേ നിന്നെ കാണാൻ പോയി തിരിച്ച. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് വിവരം പറയണമെന്ന് പറഞ്ഞു. നീ എന്താ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഞാനേ ആ ഭവാനിയെ നോക്കി നിൽക്കുക. ഈ വഴിയൊരു ഇങ്ങനെ ഒന്ന് ആള് ആദ്യമൊക്കെ പറയും. വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്മ പോണം, ഞാൻ മാറി ഇങ്ങോട്ട്. അമ്മേ, ആ വിവാഹത്തിന്റെ കാര്യം ഇനി നീക്കി വെക്കുന്ന എന്തിനാ? ഞാൻ പറഞ്ഞില്ലേ മോനെ ഈ മാസം ഒന്ന് കഴിഞ്ഞിട്ടത്. ശരി അമ്മേ. കിട്ടുമല്ലേ? എന്തോ ഗോപി വിവാഹത്തിന് നിർബന്ധിക്കുന്നു. താനേ നമുക്ക് ശരിപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടോ അതിനുള്ള പാട എല്ലാം ശരിപ്പെടുത്തി വെച്ചിരിക്കാൻ പറ്റുന്നു. Thank you.
വേണോണ്ട് കാപ്പി വേണ്ട പോയി. ഞാൻ രാജയുടെ വീട്ടിൽ ഇപ്പൊ കാപ്പി കുടിച്ചു പോയി. ഓഹോ, അപ്പൊ ഇന്നും അവിടെ പോയിരുന്നു. രാവിലത്തെ കാപ്പി അവിടെയാണെന്ന് അറിയിക്കുന്നത്. അപ്പൊ ടീ പാർട്ടി ആയിരുന്നു അല്ലേ? അതെ, ഒരു ഗ്രാമീണ ടീ പാർട്ടി. രാധയുടെ സ്വീകരണമായിരിക്കും എന്ന് തന്നെ പറയാം. അവളിൽ ആ പഴയ സ്നേഹം ഒട്ടും അല്പം കൂടിയെങ്കിലേ ഉള്ളൂ. വൈകുന്നേരം ഊന്നോടെ ഇവിടെ ഗോപി ഞാൻ കൂടി കഴിഞ്ഞിട്ട് പോയപ്പോ ഇല്ല കളരി കാണാൻ. ഓ ശരി, എന്നാ പോയി കാണും. തുടങ്ങാതെ പോരാ, ഞാൻ പിന്നീട് വരാ. സമാധാനത്തോടെ കടന്നുപോയി, അതോർത്ത് സന്തോഷം. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്റെ വീട് നിന്റെയും വീടാണ്. എന്റെ അച്ഛൻ നിന്റെയും അച്ഛനാണ്. പലപ്പോഴും കരഞ്ഞെങ്കിലും എന്റെ വേദന നടക്കട്ടെ. നിന്റെ വേദനയിൽ കൂടുതൽ വേദനിക്കുന്നത് എന്റെ ഹൃദയമാണ്. നിന്റെ സങ്കടത്തിൽ ഏറ്റവും മുമ്പറും എന്റെ കരങ്ങളാണ്. രാത്രി ഇവിടെ തനിച്ചിരിക്കണ്ട, വരൂ. ക്ഷമിക്കണം, കുറച്ച് ഏകാന്തതയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏകാന്തത ഓർമ്മകളെ ഉയർത്തിക്കൊണ്ടിരുന്നു, മുറിവുകൾ വീണ്ടും വീണ്ടും വേദനിക്കും. ഞാനിപ്പോ വരുന്നില്ല. രാത്രി എന്റെ ഹൃദയത്തിന്റെ ഓരോ ചലനവും നിന്റെ സ്മരണ ഉൾക്കൊള്ളുന്നതാണ്. സങ്കടത്തിന്റെ വലിയ ഭാരവുമായി നീ ഇവിടെ ഇരിക്കുമ്പോൾ ഉന്നത ഉറങ്ങാൻ എനിക്ക് കഴിയുന്നു. ഇല്ല വേണ, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ വരുന്നില്ല. Thank you.
ഇങ്ങോട്ടൊന്ന് കയറുക പോലും ചെയ്തില്ലല്ലോ. ഞാൻ എസ്റ്റേറ്റിലായിരുന്നു, വളരെ താമസിച്ചാണ് വിവരം അറിഞ്ഞത്. അറിഞ്ഞ ശേഷം എങ്കിലും വരാമായിരുന്നില്ല. വേണുവും മറ്റും വന്നിരുന്നില്ലേ? ആരൊക്കെ വന്നാലും വരേണ്ടവർ വന്നില്ലെങ്കിൽ ഓ അതത്ര കാര്യമായിട്ടൊന്നും വിചാരിക്കണ്ട. ഇനിയും ഞാൻ ഇട്ടൊക്കെ ഇങ്ങനെ ചെയ്തിട്ടു ഇന്നും വേണം വന്നു എന്നോട് ചെല്ലാൻ നിർബന്ധിച്ചു. പോകാമായിരുന്നില്ലേ? എനിക്കത് ഇഷ്ടമില്ല ഗോപി. എനിക്കൊരാശയസ്ഥാനം ഗോപി തന്നെ പറഞ്ഞു തരണം. നോക്കാം, നേരമായി ഞാൻ പോകട്ടെ. അച്ഛ രാധ വരുന്നില്ലെന്ന് പറയുന്നു. നീ വിളിക്കേണ്ട ഉടനെ വിളിച്ചു കാണില്ല. അത് തന്നെ ഞാൻ നിർബന്ധിച്ചു പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞു പറയാ, ഇങ്ങോട്ട് വരാൻ കരഞ്ഞു ഭൂമി അവിടെ പട്ടിൽ കിടന്ന് അവൾ എല്ലാം വെളിയുമാകും. അച്ഛൻ പറഞ്ഞയച്ചു നീ അങ്ങോട്ട് വരാൻ. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു നിന്നെ കൂടാതെ ഞാൻ അങ്ങോട്ട് ചെന്നാൽ അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തും. വേണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയൂ. പറയരുതെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പറയണം. ഏത് കാര്യവും നിനക്ക് എന്നോട് പറയാമോ? നിങ്ങൾ അച്ഛനും മകനും എന്നെ ഏറ്റവും സ്നേഹിച്ചു, വളരെ സഹായങ്ങൾ ചെയ്തു തന്നു. സ്വന്തം മകളെ പോലെ ആ നല്ല മനുഷ്യൻ എന്നെ കരു. അതെ, അതിനെന്താ? നാളത്തെ ഡോക്ടറായി വേണം. എന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെ ഒരു മഹാത്യാഗമാണ്. എങ്കിലും പറയൂ. വേണുവിന്റെ ബലമുള്ള കൈകളിൽ എന്നെ ഏൽപ്പിച്ചിട്ട് സമാധാനത്തോടെ പാവപ്പെട്ട എന്റെ അമ്മ കടന്നു. എന്നാൽ എന്താണ് പറയൂ. വേണു, എന്റെ ഹൃദയം ഞാൻ മറ്റൊരാൾക്ക് കാഴ്ചവെച്ചു പോയി. പരിപൂർണമായി ഞാൻ എന്നെ ഏൽപ്പിച്ചു പോയി. വേണു, എന്നെ തെറ്റിദ്ധരിക്കുക. ഇതാ നോക്കൂ ഈ മോതിരം. രാധേ, അതാരാണെന്ന് പറയാൻ വിരോധമുണ്ടോ? മറ്റാരുമല്ല, നമ്മുടെ ഗോപി. നീ ഭാഗ്യവതി, നിന്റെ ഈ സൗഭാഗ്യത്തിൽ മറ്റാരെക്കാളും ഞാൻ സന്തോഷിക്കുന്നു രാധേ. നിങ്ങളെയെല്ലാം ഞാൻ അപമാനിച്ചു. ഒരിക്കലുമില്ല, ഏറ്റവും സുരക്ഷിതമായ സ്ഥാനമാണ് നിനക്ക് ലഭിച്ചത്. എന്റെ കളിത്തൊഴിൽ ഒരിക്കലും കഷ്ടപ്പെടരുതെന്നുള്ള ആഗ്രഹം മാത്രമാണ് എനിക്കുണ്ടായത്. അതിന്റെ പേരിലാണ് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ എന്നെക്കാൾ നിന്നെ കരുതുകയും എന്നെക്കാൾ നിന്നെ സ്നേഹിക്കുകയും എന്നെക്കാൾ മുമ്പ് നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഗോപി നിനക്ക് ഏറ്റവും യോജിച്ച ഭർത്താവാണ് രാധ. എനിക്ക് സങ്കടം, ഒട്ടും സങ്കടം. പണമൊക്കെയാണെന്ന് തോന്നരുത്, ഗോപിയുടെ നിർബന്ധത്തെ എതിർക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു തെറ്റുമില്ല. അച്ഛൻ നിന്റെ മഹാഭാഗ്യത്തിൽ എന്നെക്കാൾ കൂടുതൽ സന്തോഷിച്ചു. എന്നെ തെറ്റിദ്ധരിക്കയില്ല. ഒരിക്കലുമില്ല. ഞാൻ പോകട്ടെ രാധേ. യാത്രയാകുന്നതിന് മുമ്പ് ഒരിക്കൽ കൊടുക്കാം. യെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ തെറ്റിപ്പോയച്ച. എന്താ ഗോപി അവൾക്ക് വാക്കുകൊടുത്തു? അതെ, ഹൃദയം കൊണ്ട് അവർ വിവാഹിതരാണച്ചാ.
പക്ഷേ അഭാഗ്യം അവൻ സമ്മതിക്കുമോ? സമ്മതിപ്പിക്കാൻ ഗോപിക്ക് കഴിയില്ലേ? എന്തോ കല്യാണം നടന്നാൽ നല്ലതാണ്. അച്ഛൻ വല്ല തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന് അവൾക്ക് ഭയമുണ്ട്. ഒന്നുമില്ല, നല്ല നിലയിൽ അവളെ കാണണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഒരു മാസം കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്നല്ലേ ഗോപിയോട് പറഞ്ഞത്? പറഞ്ഞിട്ടിപ്പോ മാസം ഒന്നാകാറായി. താൻ കാര്യങ്ങളൊക്കെ ശരിപ്പെടുത്താമെന്ന് വെച്ചിട്ട് കാര്യമെല്ലാം ഇങ്ങനെ ശരിപ്പെടുത്തി വെച്ചിരിക്കാം. ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഇന്ന് വൈകുന്നേരം ശരിയാണ്. സാറിനെ അങ്ങോട്ട് രാവിലേക്ക് പറഞ്ഞു വെച്ചു. അതെ, എന്താ കാര്യം? എനിക്കറിഞ്ഞുകൂടാ, വലിയ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ശരി, ഞാൻ ഇവിടെ തന്നെ താമസിച്ചു. ഗോപി, നീ എന്തിനോട് വന്നെന്ന് എന്റെ ആത്മാർത്ഥയെ ചോദ്യം ചെയ്യാണ്. അതെ, ഗോപി ഇത്ര അസപ്പതിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. അസപ്പതിച്ചത് ഞാനോ നീയോ അത് നിന്റെ മനസ്സിലാക്കിയോ ചോദിച്ചു. നിന്റെ കരുണത്ത് കൈവയ്ക്കാൻ എനിക്ക് കരുത്തില്ലെന്ന് നീ വിചാരിക്കും. കുട്ടിക്കാലം മുതൽ നാം തമ്മിലുള്ള കൂട്ടുകെട്ടിന്, നിന്റെ കൂട്ടുകെട്ട്, അതെ, അതൊക്കെ മറന്ന് നീ പ്രവർത്തിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ നീ പശ്ചാത്തലിച്ചു.
വന്നിരിക്കാണോ? ഇതിന്റെ കെട്ട് പുറത്ത് വീണാക്കി പൊയ്ക്കോ. നീ പോകാൻ ഞാൻ ആശിച്ചു. നീ നിൽക്കുന്ന എവിടാണെന്ന് അറിയാം? പഞ്ഞപ്പെട്ടില്ല. ഇങ്ങനെ എനിക്ക് അറിഞ്ഞാൽ എന്റെ ഗോവിന്ദിനെ ജീവിക്കും. എവിടേക്കൂലെ? നിങ്ങളുടെ ആരുടെയും മുഖത്ത് ഞാൻ കരുതിയിട്ടില്ല. നിന്റെ നേഴ് കാണുന്നതിനെ എനിക്ക് പേടിയാണ്. ഇരുന്ന് കളിയായല്ലോ. ഇവിടെ ഇറങ്ങിപ്പോകാൻ. ഈ പ്രദേശത്തെല്ലാം നിന്നെ കണ്ടുപോകരുത്. കിട്ടുമല്ലേ ആർക്കര? ഇവിടെ എന്ന കുറിയ തീ വച്ചേ. എന്റെ ജീവിതത്തിന് തീ കൊടുത്തിയല്ല. ഇനി ആ കുടലും കൂടി കത്തിക്കുന്നു എത്തുന്ന ഞാൻ പോയേക്കാം. വേഗം പോയിക്കോ. ചെറുക്കി ചെറിയറിയാം. ഒന്ന് ഞാൻ പറഞ്ഞിട്ടെ. ഞാൻ ആവശ്യപ്പെട്ടതല്ല. സ്വന്തം മകനോട് ചോദിച്ചു നോക്കാം. അക്കനെ കണ്ണു മാറിയവനാണ് ഞാൻ. എന്റെ പ്രായത്തിൽ അമ്മയ്ക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഈ വേദന എന്താണെന്ന് മനസ്സിലായിരുന്നു. എന്നും ഇതിച്ചൊരു മകളും തെറ്റും ശരി അവിടുന്ന് ഭരിക്കും. നിരന്തരാകും നീട്ടിയ നാളും നീ നിരന്തരാകും നീട്ടിയ നാളും നീ
ഉറക്കി വിട്ടു എന്ന് കേട്ടല്ലോ. അവൾ തനിയെ പോയതാണ്. എന്താ കാര്യം? അവളോട് ചോദിക്കും. ഇറക്കി വിട്ടതാ, അതിന് തനിക്കേണ്ടത് വേണം. അറിയമ്മേ, കയ്യും കാലും മുഖവും ഒക്കെ വെച്ചിരിക്കുന്നല്ലോ, മനുഷ്യരാണോ നിങ്ങളൊക്കെ? ഓഹോ, പക്കാലത്തും കൊണ്ട് വന്നതാണ്. ആണെങ്കിൽ തന്നെ പ്രതിഫലം പറ്റിക്കൊണ്ടല്ലെന്ന് ധരിക്കണം. കുഞ്ഞെ, ഒരാളിന്റെ കഴുത്ത് മുറിച്ചു കളഞ്ഞാലും ഹൃദയം മുറിച്ചു കളയരുത്. തനിക്കിതിൽ ഇടപെടേണ്ട കാര്യം എന്താ? വേണുവിന്റെ ആളല്ലായിരുന്നു അവൾ? വേണുവിന്റെ അല്ല, നിങ്ങളുടെ മകന്റെ ആളായിരുന്നു. ആ പാവപ്പെട്ട പെണ്ണിനെ ഇത്ര നാളും പഞ്ചാര വാക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് നടന്ന് വേണുവല്ല, ഗോപിയാണോ? ആണെങ്കിൽ കൊണ്ട് കേസ് കൊടുത്ത്. ഈ കേസ് വിധിക്കുന്നത് ഇവിടെയല്ല, അവിടെയാണ്. ആ വിധി നിങ്ങളുടെ തലയ്ക്ക് കൊള്ളുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. പറഞ്ഞു വരുന്നേ, ഏറ്റവും വലിയ അടിയായിരിക്കും. പോയി കാര്യം നോക്കൂ കുമാരമുണ്ണി. കുഞ്ഞെ, മനുഷ്യത്വം വിറ്റ് മാനം രക്ഷിക്കരുത്. ചുമ്മാ ആളാന്ന് പറഞ്ഞ് നടന്നാ പോരാ, നട്ടല് വേണം. നിർത്തണം, ഞാൻ സമരത്തിൽ വന്നിരിക്കുകയാണ്. സമരമല്ല, വേദനയുടെ ശബ്ദമാണ്. സത്യത്തെ വെട്ടി കൊടുക്കുന്നത് കാണുമ്പോൾ ശബ്ദിച്ചു പോകുകയാണ്. ആ റോഡിൽ ചെന്ന് നിന്ന് ശബ്ദിക്കും. ശബ്ദിക്കും, വേണ്ടി വന്നാൽ ഈ പുഴയുടെ മുകളിൽ കയറുന്നേ ശബ്ദിക്കും. നിങ്ങൾക്കുമുണ്ടല്ലോ ഹൃദയം എന്ന് പറയുന്ന ഒരു സാധനം. ആ ഹൃദയത്തോട് ചോദിച്ചു നോക്ക്, ഈ മര്യാദയ്ക്ക് മാപ്പ് കിട്ടുമോ എന്ന്. കുമാരമില്ലേ, സ്നേഹത്തെ കളിപ്പിച്ചത് സഹിക്കാം, പക്ഷേ വിശ്വാസത്തിന്റെ കഴുത്തിൽ പിടിച്ച് ജനിച്ചത് ഭയങ്കരമായി. ഇളയുടെ വഴി തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. മേല ഈ പഠിക്കാത്ത കാര്യം പോകരുത്. നിങ്ങളുടെ ജോലി എനിക്ക് പുല്ലാണ്. ഇതാ നിങ്ങളുടെ ചോറിന്റെ പ്രഭേദം, പട്ടിക്കുന്ന ചോറാണ്. ഇന്നൊന്നുമില്ല, ശരിയായിട്ട് വാ. വല്ല ജോലിയും അന്വേഷിച്ചിറങ്ങിയത്? എന്താ നിന്റെ പേര്? രാധ. നിനക്ക് ആരുമില്ലേ? അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു, അമ്മ മരിച്ചിട്ട് 4 മാസം. അടുക്കാട് വഴി അറിയാമോ? അറിയാം. നീ മുമ്പ് വല്ലടത്തും നിന്നിട്ടുണ്ട്? ഇല്ല, ഇവിടെ എല്ലാം പോകും. നോക്കട്ടെ. ഇല്ല കൊച്ചമ്മേ, തന്തി കഴിഞ്ഞ വരത്തുള്ളു. കുടിക്കു പുഷ്പാങ്കി, കുടി. നീ അവിടെ ഇരിക്ക്, നമുക്ക് അല്പം സ്മരിക്കാം. അയ്യോ, ആരും വരുന്നു. വരട്ടെ. ഗുഡ് മോർണിംഗ്. നോ നോ, സാറൊന്നും അറിയില്ലേ? ആ, എന്റെ പേര് ജോൺ ജോൺ ജോസഫ് എന്നാണ്. ആളുകൾ ജോ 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 എന്നൊക്കെ വിളിക്കും. ഞാനൊരു ഇൻഷുറൻസ് ഏജന്റ്. ഇന്നാണ് ഇവിടെ ഒരു ഏജന്റ് വന്നിരുന്നു, കാപ്പിപ്പൊടിയുടെ. ഇത് അവനല്ല, ഇൻഷുറൻസ്. അതെ, ഇതിനൊരു കൂടിന് എന്ത് വിലയാ? ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? ഇൻഷുറൻസ് കമ്പനി. എടി മണ്ടു, ഇതേ കമ്പനി വക കാപ്പിപ്പൊടിയാ, മറ്റത് കൊണ്ടുവന്ന ഏജന്റിന്റെ സ്വന്തം. എവക്കെ ഒരല്പം വിദ്യാഭ്യാസം കുറവാ. അത് സാരമില്ല, വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇൻഷുറൻസ് ഒരുപോലെ പ്രയോജനപ്പെടും. സംശയം എന്താ? അല്ല, ഈ കാപ്പി കുടിക്കാത്തവരായിരിക്കുമോ? സാർ, ഞാൻ കാപ്പിപ്പൊടിയുടെ ഏജന്റല്ല, ഇൻഷുറൻസ് ഏജന്റല്ല. ഇതിന് മുൻപ് ഇതിവിടെ വാങ്ങിച്ചിട്ടുണ്ടോ? ക്ഷമിക്കണം, ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണശേഷം നമ്മുടെ അവകാശികൾക്ക് ഓരോ തുക കിട്ടുന്ന ഏർപ്പാടാണ്.
തുകയോ? അതെ, 5000, 10000, 50000 അങ്ങനെ പോകും. എന്താ ഒരു 5000 പോളിസി എടുത്തെ? അല്ല, ഇത് എഴുതിയാലെന്തോ ആ ഗുണം. ഞാൻ പറഞ്ഞില്ലേ, സാർ മരിക്കുമ്പോ 5000 ശ്രീമതിക്ക് കിട്ടും. അതെ, ശ്രീമതിയുടെ പേരിൽ 5000 എഴുതിയ ശ്രീമതി മരിക്കുമ്പോൾ ആ തുക സാറിന് കിട്ടും. എന്നാലൊരു കാര്യം ചെയ്യേ, എന്റെ പേരിൽ എഴുതണ്ട, എവിടെ പേരിൽ ഒരു 10000 അങ്ങ് എഴുതി. ശരി, എന്താ പേര്? പുഷ്പാംഗി. തെറ്റിച്ചേതല്ലേ, എന്റെ പേര് പുഷ്പാംഗി. അതെന്നാ ഞാനും പറഞ്ഞ പുഷ്പാംഗിയിരിക്കുന്നത്. വീട്ടിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി ഇവിടുത്തെ വേലക്കാരും വേലക്കാരും കസേരയെ കൊടുത്താണിരിക്കുന്നു. ഇല്ലേ, അല്ലേ? നമസ്കാരം. നമസ്കാരം. ഇരിക്കണം, എന്താ വേണം? സാർ ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചു അവരാണ് ഇവിടുത്തെ വീട്ടുകാരൻ. വോട്ട് പിടിക്കാൻ ഇറങ്ങിയതാണ് അല്ലേ? അല്ല, ഞാനൊരു നിമിഷവും ചെയ്തിട്ടുണ്ട്. സാറൊരു 10000 പോളിസി എടുക്കണം. സാർ മരിച്ചാൽ അത് പരിക്ക് മരിച്ചാലോ? സാർ കിട്ടും. താനിന്റെ നേരാണ് പറയുന്നത്? കൊള്ളാം, ഇൻഷുറൻസിൽ നേരും സത്യവും മാത്രമേ ഉള്ളല്ലോ. ഇപ്പോഴെങ്കിലും അറിഞ്ഞൊരു ഭാഗ്യം എനിക്ക് ആ വകയിൽ ഒരു 20000 കിട്ടാനുണ്ട്. അതെവിടെ ചെന്നാ മേടിക്കുന്നത്? 20000? എങ്ങനെ? എന്റെ ആദ്യത്തെ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയും മരിച്ചത്. തമിച്ചുണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിച്ചു നോക്കണം. ഭാര്യമാർക്ക് പോളിസി ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഫുൾക്കേടില്ലായിരുന്നു. അത് വെറുതെ ആരാണ്ട് പറഞ്ഞു വരുത്തിയതാ. ഓർപ്പിക്കോ, പനിയും മറ്റവർക്ക് വയനാടിയായിരുന്നു. ആകട്ടെ, നിങ്ങളാണോ ഈ വീട്ടുടമസ്ഥൻ? ഉടമസ്ഥൻ ഭാഗ്യം തന്നെയാണ്. അവരോന്ന് കാണാൻ നിൽക്കൂ. അവരുടെ അനിയത്തിന്റെ വീട്ടിൽ പോയിരിക്കാം വൈകുന്നേരം വരികയുള്ളൂ. പറഞ്ഞാണ്. അപ്പൊ എന്റെ പേരെഴുതി എനിക്ക് ഓ ഇപ്പഴാ ഓർത്തത്. ആ ഭാഗ്യമിയുടെ പേരൂടെ എഴുതിയതെ. അവരുടെ ഭർത്താവ് മരിച്ച ആ വകയിലും 10000 കിട്ടുമല്ലോ. ജാഗ്രത. എന്നെങ്കിലും ഒരിക്കലും മനസ്സിലാക്കാനിടയായി. എന്നെ ഓർത്ത് ഒരു തുള്ളി കണ്ണിന് പോലും പോയിക്ക്. ഞാൻ യാത്ര പറയട്ടെ. ാട്ടു പാലത്തിന് സമീപം റെയിൽവേ പാളത്തിൽ തലവെച്ച് ഒരു യുവതി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പോസ്റ്റ് മാർട്ടത്തിൽ യുവതി ഗർഭിണിയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുരിക്കൻകാട്ട് പാലത്തിന് സമീപം. അച്ഛനെ രാജി കഴിക്കൂ. നിങ്ങളെ അറിയാം മോനെ, പക്ഷെ ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞതല്ലേ ആ വിവാഹം നടക്കാൻ പോകുന്നില്ലെന്ന്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അച്ഛനാൾ തിരക്കിയായിരുന്നു. തിരക്കി രണ്ടു ദിവസം മുഴുവനും തിരക്കി. എങ്കിലും നീ ഇങ്ങനെ ചാവാൻ തുടങ്ങുക വലിയ തെറ്റായിരുന്നു. രക്ഷിക്കേണ്ടിയില്ല. ജീവിതം നശിപ്പിക്കാൻ നമുക്ക് അവകാശം. ഞാനൊരിക്കലും ജീവിക്കണം. ലോകത്തിന് പോലും ഞാനൊരു ഭാര്യ. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടെങ്കിലും സ്നേഹം വേണ്ടി. അത് വളർന്നു വരുമ്പോൾ ആരായിരുന്നു നമുക്ക് എങ്ങനെയാണ്? ഭാഗ്യമില്ലാത്ത കുഞ്ഞ്, നല്ല കാലം വരാനും പോകാനും അധിക നേരം വേണ്ടത്. ഇത്രയും എന്നെ ധൈര്യപ്പെടുത്തി തന്നു. ഞാൻ പോകട്ടെ. എന്നെ തന്നു ഒരു രൂപവുമില്ല. അങ്ങനെ പോയാലോ? ഒരു വഴിയും കാണാതെ ഈശ്വരൻ തന്നെ വഴി കാണിക്കട്ടെ. ക്ഷീണവും പ്രയാസമുള്ള ഈ സമയത്ത് ഒരു കാണും കണലും കാണാതെ പോകുന്നത് കണ്ടെത്തരുന്നു. ഒരു കാര്യം ചെയ്തു പ്രസവിക്കുന്നവർ ഇവിടെ താമസിക്കും. നിങ്ങൾക്കതൊരു ഭാരമില്ല. അത് സാരമില്ല, ഉള്ളത് കൊണ്ട് കഴിയാം. ആ നോക്കിക്കാരെ ചെന്ന് എന്തോ പോകാ. ജെഡി ചാടി ജിലേബി ഒറ്റയ്ക്ക് ഓറഞ്ച് ആപ്പിൾ വൈകിട്ടും ഇല്ല. ഒന്നും അല്ലേ
അനക്കരിയായിട്ട് വരുമെന്ന് അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് ഒരുങ്ങി വാസന്റെ ഇവിടെ വന്ന ഒരു ജോലി ചെയ്യണ്ട, ചുമ്മാ കത്തേറ ഇരുന്നോണ്ടാ മതി. ഇവിടെ ജോലിക്കാണെങ്കിൽ ആദ്യമുണ്ട്, ജാനകിയുണ്ട്, പുഷ്പാംഗിയുണ്ട്, ഭാസ്കരനുണ്ട്, കിട്ടുപിള്ളയുണ്ട്, കുമാരപിള്ളയുണ്ട്, പിന്നെ അങ്ങേ വീട്ടില് കോന്തിയുണ്ട്, നാണിയുണ്ട്, തങ്കയുണ്ട്, തങ്കയുടെ തള്ളയുണ്ട്. നീ പറ പത്തി കിട്ടും നോക്ക. ജോലി എത്തിയിട്ടില്ല, വിളിപ്പിക്കണം. വേണ്ട വേണ്ട, നാളത്തെ ആഴ്ച തന്നെ വിവാഹം നടത്തി പറയാം. ശരി, ഒരു നല്ല ദിവസം ഇപ്പോൾ തൊക്കെ നിശ്ചയിച്ചു, ഞാൻ തന്നെ അതിങ്ങോട്ട് അറിയിക്കും. ഞാൻ ആദ്യം കാണുന്ന രണ്ട് വർഷം മുമ്പ് അന്നേ ആ നിത്യം നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പൊ അമ്മയും വാസന്റെയും കൂടെ നേരത്തെ ലവ് ആയി. ഈ വീട് മുഴുവൻ നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്കൊന്നുമില്ല, നിന്നെ കൊല്ലി വെച്ചു. നീ ഇവിടെ ഒരു ജോലിയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കൈ കഴിഞ്ഞു കൊണ്ട് നല്ല ആഹാരം കഴിച്ചുകൊണ്ടാ മതി. കാര്യം ചെയ്യാനോ ശരീരം ഉയർത്താനോ ഒന്നും ഞാൻ സമ്മതിക്കുന്നില്ല. മേലക്കാരുടെ മേലൊക്കെ ഒരു കണ്ണുണ്ടായി. Bye.
ചെയ്യാൻ കഴിയുന്നത്. അന്ന് വിചാരിച്ച എനിക്കൊരടുക്കം എവിടെയെങ്കിലും മേടിച്ചു വരാൻ കഴിയുമോ? ആരെങ്കിലും എനിക്ക് ജോലി വരും, ഏത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യും. ആശുപത്രിയിലെ കൂട്ടുകാരൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. രാത്രിയോട് പോകുന്നു ആ ജോലി ഞാൻ നിയമിക്കാമെന്ന് പറയുക. എന്റെ ഭഗവാനെ, എനിക്ക് ആ കൊച്ചമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ കുറെ അതിശയുണ്ടല്ലോ. അതും ആ രാധയുടെ വീടിന്റെ മുമ്പിൽ വെച്ച് തന്നെ. എടാ, അതാ പാവപ്പെട്ട പെൺകൊച്ചിന്റെ കണ്ണുനീരാ, അത് നിനക്കറിയാമോ? അവരുടെ പിന്നെ തേങ്ങയല്ല ഇടുക്കിയാ വീഴേണ്ടത്, അത്തരത്തിൽ കൊള്ളില്ലായ്മ അവര് കാണിച്ചിരിക്കുന്നത്. നീ അവളെ ഇറക്കി വിട്ടത് എന്താ ചെറിയ കാര്യമാണ്? എടാ, പെൺകൊച്ചൊരു വ്യക്തി വീടുകളല്ല. അത് ഇയാളല്ലയോ പറഞ്ഞത്? രാത്രി വേണുവിനെ ആ വീട്ടിൽ വെച്ച് ഗോവയ്ക്ക് നീ കണ്ടെന്നൊക്കെ. എടാ, വേണുവിനെ അവിടെ പറഞ്ഞയച്ചത് ആരാ? ിറങ്ങുന്നവനെ വിളിച്ചുണർത്തിയെന്ന് വിട്ടതല്ലേ? അപ്പൊ അവാരവണയ പണി എന്റേതാ, പക്ഷെ കൊച്ചൊന്നും അറിഞ്ഞില്ല. എടോ മഹാഭാവി, നീ ചുമ്മാ. താനെന്താ പറഞ്ഞത്? ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്താ പറഞ്ഞത്? ഞാൻ തന്നെ ഒന്ന് പറഞ്ഞേക്കാം. അത് ഒന്നും പറയണ്ട, രാമൻ നല്ല കുട്ടിയായിരുന്നു, ചീത്തയാണെന്ന് പറഞ്ഞു വരുത്തില്ല. ഇനി കൊച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടാണ് ക്ഷമിക്കണം. ഞാൻ അറിയാമോ ഞാൻ എങ്ങോട്ട് പോകാൻ? ശരി, നോക്കട്ടെ. സ്നേഹത്തിന്റെ കഴുത്തറുക്കപ്പെട്ടു, കല്യാണപ്പന്തലിൽ ഒരു ബലിയാടായി നിനക്ക് നിൽക്കേണ്ടി വന്നു. എന്റെ ഹൃദയം ഉണങ്ങാത്ത ഒരു വ്രണത്തിന്റെ ഇരിപ്പിടവുമായി. ജീവിതം ഒരു മരുപ്പറമ്പായി എനിക്ക് തോന്നുകയാണ്. ഞാൻ അകലെ ഒരു സ്ഥലത്തേക്ക് മാറുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി നിന്നെ കണ്ട് യാത്ര പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അടുത്ത ഞായറാഴ്ച രാത്രി 12 മണിക്ക് ഞാൻ അവിടെ വരും. കാത്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വസന്തി വസന്തി പച്ചമ്മ കുളിക്കുക. ഇതാ ഏട്ടം കൊടുത്തേക്കും. Yeah.
ആര് പാർട്ടി അന്ന് ജോക്കും Thank you.
അച്ഛനെ കാണിക്കാൻ പോലീസ്
Thank you.
ഒന്നും